അച്ഛാ ഇതാണ് ഞാൻ പറഞ്ഞ ബൈക്ക്. ഇതൊക്കെ ഒരു ബൈക്കാണോ? ഇതൊക്കെ നിന്നെ കൊണ്ട് താങ്ങോ മോനെ? അതും ഏറ്റു താങ്ങി ഞാൻ നടക്കേണ്ട ആവശ്യമില്ലാലോ, അതെന്നെ ഏറ്റിക്കോളും. എന്നാലും വില ജാസ്തി തന്നെയാണ്. നല്ലതിന് എപ്പോഴും നല്ല വില ഉണ്ടാവും അച്ഛാ. നല്ലതിന് നല്ല വില ഉണ്ടാവും ശരിയാ, പക്ഷെ അത് സ്വന്തം കാശിനെ വാങ്ങുന്നതെങ്കിൽ നിനക്കൊരു വില ഉണ്ടാവും. സ്വന്തമായി കാശുണ്ടാക്കിയിട്ടാണെങ്കിൽ നല്ലത് പോയിട്ട് നന്നല്ലാത്തത് പോലും ഞാൻ വാങ്ങിക്കില്ല എന്ന് അച്ഛനെ അറിയാലോ. ഇപ്പൊ ബുക്ക് ചെയ്യുകയാണെങ്കിൽ 1.5 മാസം കൊണ്ട് കിട്ടും, നോക്കട്ടെ. എന്നാലും അവനവൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് വാങ്ങുന്നതാണ് ഒരു ഹീറോയിസം. സ്വന്തം കാശ് കൊണ്ടാണെങ്കിൽ അത് എനിക്ക് എന്നെ ആവായിരുന്നു അച്ഛാ. എന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് ഞാനൊരു ബൈക്കും വാങ്ങിച്ച് എൻ്റെ കൂട്ടുകാരുടെ ഇടയിലൂടെ അത് ഓടിച്ചു പോകുമ്പോൾ ഇത് എൻ്റെ അച്ഛൻ വാങ്ങി തന്ന ബൈക്കാണെന്ന് ഞാൻ അഭിമാനപുരസ്സരം അവരോട് പറയുമ്പോൾ തങ്ങൾക്കും ഇതേപോലെ ഒരു അച്ഛൻ ഉണ്ടായില്ലല്ലോ എന്ന് ലജ്ജയോടെ അവർ വിഷമിക്കും. അതാണ് എൻ്റെ ഹാപ്പിനെസ്. എൻ്റെ കൂട്ടുകാരും അതെ, ഭാഗ്യം കൊണ്ട് തങ്ങൾക്ക് ഇതുപോലൊരു മകൻ ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞ് എന്നെ പുച്ഛിക്കും. അതാണ് അവരുടെ ഹാപ്പിനെസ്. എനിക്ക് ബൈക്ക് വാങ്ങിയതാ, ഞാൻ അത് എത്രയും പറയണേ. നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. വർദ്ധിക്കുന്ന ബൈക്ക് അപകടങ്ങൾ, യുവാക്കൾ അമിത വേഗതയ്ക്ക് അടിമയോ? മോനെ, തൽക്കാലം നമുക്ക് ബൈക്ക് പിന്നീട് വാങ്ങിക്കാം. ഒരു 10-15 കൊല്ലൊക്കെ കഴിയട്ടെ, അപ്പോഴേക്കും എനിക്ക് 35-36 വയസ്സാവില്ലേ? എത്ര വളർന്നാലും നീ ഞങ്ങളെ പുട്ടാലിക്കുട്ടനല്ലടാ. പിന്നെ അത്യാവശ്യ ഓട്ടത്തിന് നിനക്ക് നിന്റെ എമഹല്ലേ ഇവിടെ. ദാ 10 രൂപ. സുഗുണേട്ടൻ്റെ പീടിയെ പോയിട്ട് ജീര മുട്ടായി നിറച്ച ബൈക്കിൻ്റെ കൂട് വാങ്ങിച്ചോ. അതാവുമ്പോൾ അപകട സാധ്യത കമ്മിയായിരിക്കും. പിന്നെ മുട്ടായും തിന്നാ. അതെ അതെ, അതാണ് അതിൻ്റെ ശരി. വർദ്ധിക്കുന്ന ബൈക്ക് അപകടം.